Hello guys, welcome back to my channel. This is Moses from M3D Talks. മച്ചന്മാരെ ഞാൻ കുറേ നാളിന് ശേഷമാണ് നിങ്ങളുടെ മുമ്പിൽ പിന്നെ വന്നിരിക്കുന്നത്. വീഡിയോ ഒന്നും ചെയ്യാനുള്ള സമയമോ വീഡിയോ ഒന്നും ചെയ്തില്ല. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ പറയണ്ട. എന്തുവായാലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ പിന്നെ വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരു ട്രിപ്പ് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം വെളുപ്പിനെ 4 മണി ആയിട്ടുണ്ട്. എങ്ങോട്ടാ ട്രിപ്പ് പോകുന്നതെന്ന് നമുക്ക് പോകുന്ന വഴിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. നമുക്ക് കണ്ടങ്ങ് പോവാം. പിന്നെ ആദ്യമേ ഞാൻ പോയൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് സെറ്റ് ആവട്ടെ. അത് കഴിഞ്ഞ് നേരെ നമുക്ക് ഇങ്ങോട്ട് വിട്ടേക്കാം. മച്ചന്മാരെ നമുക്ക് അങ്ങോട്ട് പോയാലോ? മച്ചന്മാരെ നമ്മൾ എവിടെ പോകുന്നതെന്ന് ഇതുവരെ നിങ്ങളുടെ പറഞ്ഞില്ലായിരുന്നല്ലോ. നമ്മൾ ഇന്ന് പോകുന്നത് വാഗമണ്ണാണ്. പോകുന്നതെന്നല്ല, നമ്മളിത് എത്തിച്ചേരാറായിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഒരു 10 കിലോമീറ്ററും കൂടെ ഉള്ളൂ വാഗമണ്ണ് കയറാൻ. നമ്മളിങ്ങനെ മല ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമേ നമുക്ക് വാഗമണിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്കത് അടിപൊളിയായിട്ട് കണ്ടിട്ട് വരാം. ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു പുലിയുടെ ഒരു ബിംബമൊക്കെ പണി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ സൈഡ് വഴി മേളിൽ കയറി പോകുന്നതാണ്. മേളിൽ പോയിട്ട് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇവിടെ തന്നെ ഒരു അത്യാവശ്യം ഒരു കിടിലം വ്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ മേളിൽ കയറി കാണിച്ചു തരാം. ഈ കാഞ്ഞിരംകാവല ടോപ്പ് വഴിയാണ് നമ്മൾ തൊടുപുഴയൊക്കെ പോകുന്ന റൂട്ട്. ഇവിടെ നമുക്ക് കുറച്ചുകൂടെ മുകളിലോട്ട് കയറി പോകാനുണ്ട്. മുകളിലോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ വാഗമൺ ടൗൺ ഉണ്ട്. പിന്നെ കുറച്ച് റൈറ്റല്ല ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ വാഗമൺ ടൗണ്, റൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ മൊട്ടക്കുന്നുകളും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ നിങ്ങൾ നോക്കൂ, നമ്മൾ ഈ കയറ്റം എല്ലാം കയറിയാണ് ഇതിൻ്റെ മുകളിൽ വരെ എത്തിയത്. ഇനിയും കുറച്ചുകൂടെ കയറാനുണ്ട്. നമ്മൾ മൊട്ടക്കുന്നിലോട്ട് പോകുന്ന വഴിക്കാണ് ഒരു കിടിലം തേയിലത്തോട്ടം കണ്ടത്. പിന്നെ നമ്മൾ താഴെ ഇതിൻ്റെ ഒരു എസ്റ്റേറ്റാണ് ഇത് സംഭവം. ഇവിടുത്തെ പുള്ളിയോട് ചോദിച്ചാൽ പറഞ്ഞു കുഴപ്പമില്ല കയറി കണ്ടോളാൻ. ഇത് നമ്മൾ മൊട്ടക്കുന്നിലോട്ട് പോകുന്ന വഴിക്കാണ് കണ്ടത്. ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്ററേ ഉള്ളൂ
മുട്ടക്കുന്ന് പോകാൻ. പറ്റുമെങ്കിൽ നമ്മൾ ഇതുവഴി തന്നെ തിരിച്ചു പോകും. എന്തുവായാലും തേയിലത്തോട്ടം വേറൊരു വൈബാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കും എനിക്കൊരു അടിപൊളിയായിട്ട് തോന്നി. സംഭവം ഒരു രക്ഷയില്ല, കിഡിലുമാണ് സംഭവം. പിന്നെ നല്ല മണവും. പിന്നെ ഈ തേയിലത്തോട്ടത്തിൻ്റെ തൊട്ട് താഴെ തന്നെ ഒരു ചായക്കടയുണ്ട്. എന്തുവായാലും നമ്മളിതേ ഈ തേയിലത്തോട്ടത്തിലേക്ക് നിൽക്കുമല്ലോ, അടിപൊളി തേയിലപ്പൊടിയൊക്കെ ആയിരിക്കും. നമുക്ക് എന്തുവായാലും പോയൊരു ചായ കുടിക്കാം. അപ്പോൾ അതെ നമ്മുടെ ചായ കിട്ടിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടെന്ന് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. വേറെ ലെവലാണ്. കാരണം ഈ തേയില വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫസ്റ്റ് ക്വാളിറ്റി തേയിലയാണ് വരുന്നത്. അതുകൊണ്ട് ഒരു രക്ഷയില്ലാത്ത ചായ. അങ്ങനത്തെ മുട്ടക്കുന്നിൻ്റെ ഇടയ്ക്ക് എത്തിയേക്കുവാണ്. നിങ്ങൾ പുറകെ കാണുന്നുണ്ടോ മെഡോസ്? നിങ്ങൾക്ക് ഇതിനകത്ത് തലയിരിഞ്ഞായിരിക്കും കാണുന്നത്. എൻ്റെ ഈ പുറകെ കാണുന്നതാണ് ഈ മുട്ടക്കുന്നുകൾ. സംഭവം ഒരു പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സമയം 7 മണി ആയിട്ടേ ഉള്ളൂ. സംഭവം തുറന്നിട്ടില്ല. 9 മണി ആകുമ്പോഴേ തുറക്കത്തുള്ളൂ. ഇവിടെ ടിക്കറ്റ് എടുക്കണം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ടിക്കറ്റ് കൗണ്ടർ, എൻട്രൻസ് ടൈം 9 to 9 PM എഴുതിയേക്കുന്നത്. പക്ഷേ സംഭവം തുറന്നിട്ടില്ല. അപ്പോൾ ഇനി 2 മണിക്കൂറും കൂടെ ഉണ്ട്. നമ്മൾ മുട്ടക്കുന്നിൻ്റെ അവിടെ കയറാൻ പറ്റാത്ത വിഷമത്തിൽ നമ്മൾ കുട്ടിക്കാനം പോകുന്ന വഴിക്ക് പൈൻ വാലിയിൽ അടിക്കൽ വന്നു. പൈൻ വാലിയിൽ അടിക്കൽ വന്നു കഴിഞ്ഞപ്പം അവളോട് കയറ്റി വിടത്തില്ല. നമ്മുടെ കൊറോണയുടെ സീൻ നടക്കുന്നതുകൊണ്ട് പൈൻ വാലിലോട്ട് ആരെയും കയറ്റി വിടുന്നില്ല എന്ന് പറഞ്ഞു. നമുക്കുണ്ടല്ലോ പൈൻ വാലിയിലും നമ്മുടെ മുട്ടക്കുന്നിലും കയറാൻ പറ്റാത്തതിൻ്റെ വിഷമം മാറ്റാൻ പിന്നെ ഒരു തേയിലത്തോട്ടം കിട്ടിയിട്ടുണ്ട്. തേയിലത്തോട്ടം ഒരു പ്രാവശ്യം കാണിച്ചതാണ്. എന്നാലും സംഭവം ഉണ്ടല്ലോ വേറെ വൈബാണ്. നിങ്ങളതൊന്ന് കണ്ടു. അതിൻ്റെ വിഷ്വൽസ് കാണുമ്പോഴേ അതിൻ്റെ ഒരു ഫീൽ കിട്ടത്തുള്ളൂ. നമ്മളതെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് താഴെ ഒരു കിടിലം അരുവിയാണോ തോടാണോ എന്ന് അറിയത്തില്ല. എന്തുവായാലും സംഭവം ഒരു കിടില സംഭവം കണ്ടുണ്ട്. നമുക്ക് താഴെ വരെ ഒന്ന് പോയി നോക്കാം. അവിടെ ആയിട്ടൊരു പാലം കാണുന്നുണ്ട്. നമുക്ക് ആ പാലത്തിന്റെ മേളിൽ കയറി നിന്നല്ല, നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന വഴി വല്ലതും ഉണ്ടോ എന്നൊന്ന് നോക്കാം. തടികൊണ്ടുണ്ടാക്കിയ ഒരു പാലമാണ് നമ്മൾ അവിടെ കണ്ടത്. അതിന്റെ മേളിൽ നിൽക്കാന്ന് അധികം നേരം. കാര്യം എല്ലാം ഒരുമാതിരി ചെതലൊക്കെ അടിച്ചിരിക്കുന്നു. താഴോട്ടും എല്ലാം പോയി കഴിഞ്ഞാൽ താഴെ പാറക്കല്ല് കൂടാണ്. മൊത്തത്തിൽ പണി പാടും. പിന്നെ ഈ പാലത്തിനടിയിൽ കൂടെ വെള്ളമൊക്കെ വരുന്ന കാണാൻ ഒരു ഭംഗിയാണ്. ഒരു രക്ഷയില്ല. നിങ്ങളതൊന്ന് കണ്ടു നോക്ക്. വെള്ളത്തിന്റെ സൗണ്ട് കൊണ്ട് അധികം കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. സംഭവം ഈ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ്. ഭയങ്കര തണുപ്പ്. ഈ പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടി ഇങ്ങനെ ഒലിച്ചു വരുന്നതുകൊണ്ട് അടിപൊളി വെള്ളമാണ്. വാഗമൺ വഴി കുട്ടിക്കാനം കയറി നമ്മൾ കുട്ടിക്കാനം എഴുതേണ്ട ഇപ്പം വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ് എത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ചാനൽ സിനിമയ്ക്കകത്ത് ദുൽഖറിലെ മുഖം കഴുകുന്ന സീനൊക്കെ കാണിക്കത്തില്ലേ, അവിടെ എത്തിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം.
ഓട്ടൊക്കെ വീഴും. നല്ല തണുപ്പാണ്. പിന്നെ അത് മാത്രമല്ല നല്ല തെളിഞ്ഞ വെള്ളമാണ് വീഴുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു രക്ഷയില്ല. അത് നിങ്ങൾ ഇവിടെ വന്നതെന്നറിയാണ് ഇവിടുത്തെ ഫീല്. ഇപ്പൊ വീഡിയോ പിടിച്ചുകൊണ്ട് ഇരിക്കുന്നതിന് ഇടയിൽ കുറെ 2 ടീംസ് ഇരിക്കുന്നുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ക്യാമറയിലൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണോടെ ഞെക്കിക്കോ. ബൈ ഗൈസ്.